ആലപ്പുഴക്കാർക്ക് വള്ളംകളി പോലെ, കണ്ണൂർക്കാർക്ക് തെയ്യം പോലെ, തൃശൂർക്കാർക്ക് തൃശൂർ പൂരം പോലെ ഞങ്ങൾ മലപ്പുറംകാർക്ക് പ്രിയപ്പെട്ട കലയാണ് സെവൻസ് ഫുട്ബോൾ. ആ മൈതാനങ്ങളിൽ ഏറ്റുമുട്ടുന്നത് രണ്ട് ടീമുകളല്ല, രണ്ട് നാടുകളാണ്. ആ കളിയിൽ താരമാകുന്നവൻ ആ നാടിന്റെ താരമാകുന്നു. ഒരു പക്ഷേ മികച്ച പരിശീലനം ലഭിച്ചിരുന്നെങ്കിൽ അനസ് എടുത്തടികയെ പോലെയും ആഷിഖ് കുരുണിനെ പോലെയും രാജ്യാന്തര തലത്തിൽ പന്ത് തട്ടാൻ ഒരു പിടി താരങ്ങളെ മലപ്പുറംകാർക്ക് സംഭാവന നൽകാൻ കഴിഞ്ഞേനെ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇത് മലപ്പുറമാണ്. ഇവിടെ ജാതി മത പ്രായഭേദമന്യേ സെവൻസ് ഫുട്ബോളിന്റെ തട്ട് താഴെ തന്നെ ഇരിക്കും. എതിരാളിയുടെ പോസ്റ്റിലേക്ക് ഗോളടിക്കുമ്പോൾ തുള്ളിച്ചാടുന്ന ഒന്നാം ക്ലാസ്സുകാരനും ടീമിലെ ഓരോ കളിക്കാരെയും വിളിച്ച് ശാസിക്കുന്ന 80 വയസ്സുള്ള വല്യാപ്പയും സാക്ഷി. ഇന്നത്തെ മത്സരത്തിലെ മനോഹരമായ ഗോൾ നേടിയത് പടിഞ്ഞാറ്റുമുറി ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ സുഹൈൽ CR7 ആണ്. ഈ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ കൂടെ കൂട്ടിക്കോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. താങ്ക് യു.